ജില്ലയിൽ പക്ഷിപ്പനി ബാധിച്ച പ്രദേശങ്ങളുടെ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള പക്ഷികളെ കൊന്നു നശിപ്പിക്കുന്ന നടപടികൾക്ക് തുടക്കമായി. 9 ദ്രുതപ്രതികരണ സംഘങ്ങളാണ് ഈ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. PP കിറ്റ് ധരിച്ച അംഗങ്ങൾ വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര മാനദണ്ഡങ്ങൾ പ്രകാരമാണ് കത്തിക്കൽ നടപടികൾ പൂർത്തീകരിക്കുന്നത്. താറാവുകളെ കൊന്ന ശേഷം വിറക്, ഡീസൽ, പഞ്ചസാര എന്നിവ ഉപയോഗിച്ച് നിശ്ചിത സ്ഥലങ്ങളിൽ കത്തിക്കുകയാണ് ചെയ്യുന്നത്. കത്തിക്കൽ പൂർണ്ണമായതിനു ശേഷം RRT സംഘം സാനിറ്റേഷൻ നടപടികളും സ്വീകരിക്കും.